ഹായ്, ഇന്നലെ മുതൽ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നാണത് ഏകദേശം ഒരു വൈറലായ രീതിയിൽ ആ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു നമുക്കറിയാം ഈ സ്ക്രീനിൽ കാണുന്നത്. ഇപ്പോഴാണ് ഒരു ഒഴിവ് കിട്ടിയത്. ഒരു ഹോസ്പിറ്റൽ കേസും മറ്റുമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇതൊരു കണ്ടു കഴിഞ്ഞാൽ തന്നെ അല്ലേ 2019 മുതൽ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ എക്സാം വാല്യൂ ചെയ്യുന്ന അധ്യാപകർക്കും അതുപോലെ തന്നെ നമ്മുടെ പരീക്ഷാ ഭവനിലെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഇതുകൊണ്ട് പരീക്ഷാ ഭവനിലെ ഉദ്യോഗസ്ഥർക്കൊക്കെ ഈ ഒരു വാല്യേഷനും മറ്റു ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ വിദ്യാർത്ഥികളുടെ ബന്ധപ്പെട്ടുമായിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രയാസമാണ് എന്നുള്ള രീതിയിൽ. ഞാനൊരു അധ്യാപകനാണ്, എന്നെ അപേക്ഷിച്ച് ഇത് ഇത്ര വലിയ പ്രയാസമാണ് അധ്യാപകർക്ക് എന്ന് തോന്നിയിട്ടില്ല. വാല്യേഷൻ എങ്ങനെ നോക്കുമ്പോൾ നമ്മളുടെ വിദ്യാർത്ഥികളുടെ ഒരവസ്ഥ, വിദ്യാർത്ഥികളുടെ അവസ്ഥ. അപ്പോൾ ഈ 4 സെമസ്റ്ററുകൾ ഇത്ര മാസം കൊണ്ട് എഴുതുന്ന പഠിച്ച് എഴുതുന്ന വിദ്യാർത്ഥികളുടെ ഒരവസ്ഥ എന്താ ഇവർ ആലോചിക്കാത്ത? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കടം തോന്നി. ഇവർ ചോറ് തന്നെയല്ലേ, അരിഭക്ഷണം അല്ലെങ്കിൽ നമ്മുടെ നാടുകളിൽ കാണുന്ന ഭക്ഷണം തന്നെയല്ലേ ഇവർ കഴിക്കുന്നത് എന്നുള്ളൊരു രീതിയിലുള്ളൊരു തോന്നൽ വരെ തോന്നിപ്പോയി അല്ലേ. ഇപ്പോൾ വാല്യേഷൻ പോയി കഴിഞ്ഞാൽ എന്താ, 5 ദിവസം കൊണ്ട് വാല്യേഷൻ കഴിച്ചു അല്ല, അതിൻ്റെ 1 ആഴ്ച കൊണ്ട് വാല്യേഷൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് ക്യാഷ് ആയിട്ടുള്ള രീതിയിൽ കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ജോലിയുടെ ഒരു ഭാഗമാണ് അത്, ഞങ്ങൾ ചെയ്യൽ നിർബന്ധിതരാണ്. ഈ വിദ്യാർത്ഥികൾക്ക് ഇത്ര പെട്ടെന്ന് ഓടിച്ചു വിടുക അല്ലേ, ഓരോ സെമസ്റ്ററിലും എത്രത്തോളം ഹവേഴ്സ് വേണമെന്നുള്ള വ്യക്തമായിട്ട് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. 1.5 മാസം കൊണ്ട് തീർക്കുന്ന കേവലം 30-20 ദിവസം കൊണ്ടാണ് ഓരോ സെമസ്റ്ററുകൾ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ച് തീർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പഠിച്ചു തീരണ്ടേ, ഈ ഒരു 4-5 മാസം കൊണ്ട് പഠിച്ചു തീരണ്ടേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു വാർത്ത കണ്ടപ്പോൾ തന്നെ സങ്കടം തോന്നി. ഇതിനെതിരെ കുറേ പ്രതികരിച്ചിട്ടൊന്നും നടക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ഫോക്കസ് ഏരിയെങ്കിലും വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ളൊരു മുന്നേറ്റം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും, നമ്മുടെ വിദ്യാർത്ഥി സംഘടനകൾ കുറേ ഉണ്ട്, പേരെടുത്ത് പറയാതെ തന്നെ അറിയാം. അവരിപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണമല്ല, അതുകൊണ്ട് അവർ രംഗത്തിറങ്ങുന്നില്ല. ഇനിയിപ്പോൾ ആ കോളേജുകൾ തുറക്കുന്നു, ഇനി പല ആവശ്യങ്ങളും പറഞ്ഞ് രംഗത്തിറക്കും. ഇങ്ങനെയൊരു ആവശ്യമായി മുന്നോട്ട് വന്നിട്ട് ഈ വിദ്യാർത്ഥികളെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ? വിദ്യാർത്ഥി സംഘടനകളോടെങ്കിലും ഒന്ന് ചോദിക്കാണ്. എന്താ ഇപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ കുറേ ശ്രമിച്ചു നോക്കി കോടതി കേസ്, പക്ഷേ എക്സാം എന്തായാലും നടത്തുന്നുള്ള തന്നെയാണ് പറയുന്നത്. എന്നിട്ട് ഒരു വാദം കേൾക്കണം അല്ലേ അധ്യാപകർക്ക്. എന്നെ സംബന്ധിച്ച് എനിക്ക് യാതൊരുവിധ പ്രശ്നം തോന്നിയിട്ടില്ല, പക്ഷേ ഈ വിദ്യാർത്ഥികളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഓക്കെ, എന്താ പറയുക, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മറ്റു വിഷയങ്ങളുമായി നമുക്ക് കൊണ്ട് കാണാം. താങ്ക് യു.